മഞ്ജുഷ എ ചാപ്റ്റർ ഓഫ് മഞ്ജുഷ മ്യൂസിയം ധർമ്മസ്ഥല. നമ്മൾ മൈസൂരിൽ കാർ മ്യൂസിയം കാണാൻ പോയപ്പോൾ നമ്മൾ ആരും വിചാരിച്ചില്ല ഇങ്ങനെ എന്തോ ഉണ്ട് എന്നുള്ളത്. അതെന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. എന്നാലും നമ്മൾ ഉള്ളിലേക്ക് ഒന്ന് കയറാൻ തന്നെ തീരുമാനിച്ചു. എന്താണെന്ന് നോക്കിയിട്ട് വരാം. കാരണം നമ്മളൊരു കാർ മ്യൂസിയം കാണാൻ പോയപ്പോൾ അവിടെ വ്യത്യസ്തമായിട്ടുള്ള ഇങ്ങനെ ഒരു കാഴ്ച ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് തുളുനാടിൻ്റെ ട്രഡീഷണൽ ഒരു യൂട്ടൻസിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുക്കളയിലും മറ്റും നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളും ഒക്കെയാണ്. അത് നമ്മളുടെ അപ്പച്ചട്ടിയും ഇതൊക്കെ കാണാം. അതേമാതിരി തന്നെ ഇവിടെ എഴുതിയും വെച്ചിട്ടുണ്ട് യൂട്ടൻസിൽസ് ഫ്രം തുളുനാടു. തുളുനാട് എന്ന് പറഞ്ഞാൽ കർണാടകയിലത്തെ ഒരു ലിപി ഇല്ലാത്ത ഭാഷയാണ് തുളു എന്ന് പറയുന്നത്. അപ്പോൾ തുളുനാട് എന്നും കർണാടകയ്ക്ക് പറയും. അതേമാതിരി നമ്മളുടെ ചീനിച്ചട്ടി, മറ്റുള്ള പാത്രങ്ങൾ, അതേമാതിരി തന്നെ ഇവിടെ കടകോല്, വേറെയും ചില പഴയ ചിരവ, ഇതൊക്കെ തുളുനാട്ടിൽ മാത്രമില്ലെങ്കിൽ കർണാടകയിൽ മാത്രം ഉണ്ടായിരുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളുടെ ഈർച്ചവാളടക്കം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് പാത്രത്തിൽ പെടില്ല. അങ്ങനെ പാത്രം മാത്രമല്ല, പല സാധനങ്ങളും അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന ആ പഴയ കാലത്തെ ആ ഒരു പാത്രങ്ങളും നമ്മൾ ആഹാരം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളുമൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ചരിത്ര വിദ്യാർത്ഥികൾക്കൊക്കെ ഇവിടെ വന്ന് ഈ ഒരു കാഴ്ചയൊക്കെ കാണുന്നത് വളരെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം അത്തരം ഒരു കാഴ്ചകളൊക്കെയാണ്, പഴയ ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇതാ പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന ആ ടൈപ്പ് റൈറ്റർ, നമ്മൾ ഉപയോഗിച്ചതിനേക്കാളും മുമ്പിലത്തെ കാലത്തെയാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ 2-3 ടൈപ്പ് റൈറ്ററുകൾ. അതേമാതിരി തന്നെ നമ്മൾ ടെലഗ്രാം, കമ്പി എന്ന് പറയും, ടെലഗ്രാം, അതിൻ്റെ പൂർവ്വ രൂപങ്ങൾ, ഇങ്ങനത്തെ ഒക്കെ കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതേമാതിരി പണ്ടത്തെ അവരുടെ ആ കൾച്ചറൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ സംഭവങ്ങൾ. ഇതവിടെ റെക്കോർഡ് പ്ലെയർ, പണ്ടത്തെ നമ്മളുടെ വലിയ കിണ്ണം മാതിരിയുള്ള ഒരു റെക്കോർഡ്, അതിൻ്റെ ആ മൈക്ക്, ആ കോളാമ്പി മൈക്കും അതിൻ്റെ ആ റെക്കോർഡ് പ്ലെയറുമൊക്കെയാണ് ഈ കാണുന്നത്. ഈ സംവിധാനങ്ങളൊക്കെ ഇപ്പോഴത്തെ ജനറേഷനൊന്നും അറിയാൻ വഴിയില്ല. എങ്കിലും ഇതെല്ലാം പണ്ടുള്ളവർക്ക് ഒരുപാട് സുപരിചിതമാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇതൊരു കൗതുകവുമാണ്. ഇതാ പണ്ടത്തെ ഒരു സോഡ മേക്കറാണിത്. സോഡ ഉണ്ടാക്കുന്ന ഒരു യന്ത്രവും അങ്ങനെയൊക്കെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. Soda maker. That was This is soda maker. soda. Where are you from? Kerala. Kerala. എവിടെയാ? Kannur. എവിടെയാ? അപ്പോൾ ഇവിടെയും നമ്മൾ കുറച്ച് കണ്ണൂരിലെ സുഹൃത്തുക്കളെ കണ്ടു. കണ്ണൂരിൽ നിന്നും കുറച്ച് അടുത്തായത് കൊണ്ടാവാം, മൈസൂർ കണ്ണൂരിൻ്റെ കുറച്ച് അടുത്തായത് കൊണ്ടാവാം നമ്മൾ ഒരുപാട് കണ്ണൂരിലത്തെ ആളുകളെ ഇവിടെ കാണുകയുണ്ടായി. ഇവിടെ മാത്രമല്ല, നമ്മൾ മൈസൂരിൽ പോയ സ്ഥലത്തെല്ലാം കണ്ണൂരിലെ ആളുകൾ കുറച്ച് ജാസ്തി തന്നെയായിരുന്നു. ഇവിടെ ഇതാ പഴയ വാള്, ഒരുപാട് വിധത്തിലും തരത്തിലുമുള്ള പഴയ വാളുകളൊക്കെ വെച്ചിട്ടുണ്ട്. ചെറുത്, വലുത്, അങ്ങനെ പലതും. പണ്ടുകാലത്ത് പ്രിൻറ്റിങ്ങിനായിട്ട് ഉപയോഗിച്ചിരുന്ന ആ പ്രിൻറ്റിങ് മെഷീനറികൾ, അങ്ങനെ പലതും നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ടൈപ്പിലുള്ള പ്രിൻറ്റിങ് സാമഗ്രികൾ. പഴയകാലത്ത് ഫിലിം മേക്കിങ്ങിന് വേണ്ടിയിട്ട് 35mm പിക്ചറൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന പ്രൊജക്ടറും മറ്റുമാണ് ഈ കാണുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഓക്സിപത്തോർ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്സിപത്തോർ എന്ന് പറഞ്ഞാൽ കാനഡ നിർമ്മിതമായിട്ടുള്ള പണ്ടത്തെ 1911 മറ്റോ നിർമ്മിച്ചിട്ടുള്ള ഒരു ഓക്സിജൻ ലെവൽ, നമ്മളുടെ ബോഡിയിലുള്ള ഓക്സിജൻ ലെവൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ് അത്. അങ്ങനെ പല പഴയ സാധനങ്ങളും ഇപ്പോൾ അതൊന്നും നിലവിലുണ്ട് എന്ന് തോന്നുന്നില്ല. പ്രൊജക്ട് മേക്കറിൻ്റെയൊക്കെ പ്രൊജക്ടറിൻ്റെയും ഒക്കെ കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പുതിയ ടെക്നോളജിയൊക്കെയാണ്. ഇതാ പഴയ ഗണ്ണുകൾ, പലതരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള തോക്കുകളൊക്കെ കാണാം. വിവിധ രാജ്യങ്ങളിലെ കറൻസികളാണ് ഈ കാണുന്നത്. അതിൽ നമ്മുടെ ഇന്ത്യയിലെ കറൻസികളുമുണ്ട്. ഇന്ത്യയിലെ പഴയകാലത്തെ കറൻസികൾ. ഇപ്പോൾ അതൊന്നും നിലവിലില്ല, ഇല്ലെങ്കിൽ അതൊന്നും ഇപ്പോൾ പ്രാബല്യത്തിൽ, ഇപ്പോൾ ഉപയോഗമില്ലാത്ത നോട്ടുകളാണ് പലതും. ചിലതെല്ലാം ഉപയോഗത്തിലുണ്ടാവാം. പല വിദേശ രാജ്യങ്ങളിലെയും നമുക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അത് ഉപയോഗത്തിലുണ്ടാവാം, ഇല്ലായിരിക്കാം. പക്ഷേ നമ്മൾ ഇന്ത്യയിലെ നോട്ട് കാണിച്ചതൊന്നും ഇപ്പോൾ നിലവിലില്ല എന്നാണ് തോന്നുന്നത്. 20ൻ്റെ നോട്ട് ഉണ്ട് എങ്കിലും ഈ
ഇതിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു നോട്ടൊന്നും ഇപ്പോൾ നിലവിലില്ല എന്ന് തോന്നുന്നു. അപ്പോൾ പലവിധ രാജ്യങ്ങളിലെ നോട്ടുകളാണ്. അതേപോലെ തന്നെ പഴയകാല സ്റ്റാമ്പുകൾ, അതിൽ നമ്മളുടെ EMS നമ്പൂതിരിപ്പാടിൻ്റെ ആ ഒരു സ്റ്റാമ്പൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതേമാതിരി തന്നെയാണ് മൈസൂരിൻ്റെ ആ പഴയകാലത്തെ പ്രമുഖരുടെയും മറ്റും, ഇല്ലെങ്കിൽ അവരുടെ ആ ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പോസ്റ്റൽ സ്റ്റാമ്പുകൾ. ഇവിടെ ഇതാ നാണയങ്ങളാണ്, പലതരം നാണയങ്ങൾ, പല രാജ്യങ്ങളുടെ നാണയങ്ങൾ, അങ്ങനെയൊക്കെയാണ് കാണുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ മൈസൂർ എന്ന് പറയാൻ പറ്റില്ല, മൊത്തത്തിൽ നമ്മളുടെ ഇന്ത്യൻ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പല ഉപകരണങ്ങൾ, പല നമ്മളുടെ പഴയകാല ജീവിത രീതികളിൽ നമ്മൾ ഉപയോഗിച്ച് വന്ന സാധനങ്ങൾ, അത്തരം ഒരു കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. നമ്മളുടെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. ഇതിൽ കാണുന്ന ബെൽ ഐക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.